Hello guys, Assalamualaikum. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ചെറിയ അനിയത്തി സിത്തുവിന്റെ ബർത്ത്ഡേ ആണ്. രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെയായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ. കേക്കുള്ള കേക്ക് ഉമ്മച്ചിയും താത്തയും കൂടിയിട്ടാണ് ഉണ്ടാക്കിയത്. കേക്ക് ഉണ്ടാക്കിയത് രാത്രിയാണ്, അതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. അന്ന് സിത്തുവിന്റെ ഡ്രസ്സ് കസിൻ ബ്രദർ എടുത്തു കൊടുത്തിട്ടുള്ളതാണ്. ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഒരു വൈകുന്നേരം ആയപ്പോഴാണ് കേക്ക് കട്ട് ചെയ്തത്. ഈ ഹൂപ്പാട്ട് മൂത്ത മാമി സിത്തുവിന് വേണ്ടി ചെയ്തതാണ്. ഇത് സിത്തുവിന് കസിൻ സിസ്റ്റർ തന്ന ഡ്രസ്സ് അൺബോക്സ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.